എല്ലാവർക്കും ഫോക്കസ് സ്റ്റാർ PSCയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിംഗ് ആൻഡ് ടൈപ്പ് റൈറ്റിംഗ് എന്നുള്ള സെക്ഷനിലെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അതുപോലെ തന്നെ റെയർ ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. നാളെ എക്സാം ഉണ്ട്, എല്ലാവർക്കും ടൈപ്പിസ്റ്റിൻ്റെയും മറ്റും എക്സാം ഉണ്ട്. 30-ാം തീയതി ഉണ്ട്, അടുത്ത മാസമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കിടക്കാം. വാട്ട് ഈസ് ദ ഷോർട്ട് കട്ട് കീ യു ക്യാൻ പ്രസ് ടു ക്രിയേറ്റ് എ കോപ്പിറൈറ്റ് സിമ്പിൾ? ഒരു കോപ്പിറൈറ്റ് സിമ്പിൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഷോർട്ട് കട്ട് കീ ആണ് Alt+Ctrl+C. Alt+Ctrl+C ആണ് കോപ്പിറൈറ്റ് സിമ്പിൾ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രസ് ചെയ്യുന്ന ഷോർട്ട് കട്ട് കീ. അതേസമയം ട്രേഡ് മാർക്ക് സിമ്പിൾ ആണെങ്കിൽ സെയിം തന്നെയാണ്, അവിടെ സിക്ക് പകരം ടിയും. രജിസ്റ്റേർഡ് ട്രേഡ് മാർക്ക് ആണെങ്കിൽ അവിടെ ടിക്ക് പകരം ആറുമാണ് വരേണ്ടത്. Alt+Ctrl എന്നുള്ള ആ ഒരു കോമ്പിനേഷനാണ് മൂന്ന് സിമ്പിൾസിനും വരുന്നത്. കോപ്പിറൈറ്റ്, ട്രേഡ് മാർക്ക്, രജിസ്റ്റേർഡ് ട്രേഡ് മാർക്ക്. അതിന് വരുന്നത് കോപ്പിറൈറ്റ് ആകുമ്പോൾ Alt+Ctrl+C, ട്രേഡ് മാർക്ക് Alt+Ctrl+T, രജിസ്റ്റേർഡ് ട്രേഡ് മാർക്ക് Alt+Ctrl+R. പീനിയൻ ഗിയർ ഈസ് കണക്റ്റഡ് ടു സ്റ്റിയറിംഗ് ഷാഫ്റ്റ്. പീനിയൻ ഗിയർ സ്റ്റിയറിംഗ് ഷാഫ്റ്റുമായിട്ട് കണക്റ്റ് ചെയ്തിരിക്കുന്നു. സെക്ഷൻ 66 ഈ IT ആക്ട്, അതായത് IT ആക്ടിലെ 66-ാമത്തെ സെക്ഷൻ ഏത് ഒഫൻസുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ കമ്പ്യൂട്ടർ ഹാക്കിംഗ് ആണ്. സെക്ഷൻ 66 ഓഫ് IT ആക്ട് ഡീൽസ് വിത്ത് ദ ഒഫൻസ് ഓഫ് കമ്പ്യൂട്ടർ ഹാക്കിംഗ്. ഇൻ്റർനെറ്റ് എക്സ്പ്ലോറർ, Mozilla Firefox and Google Chrome etc. are examples of important web browsers. Internet Explorer, Mozilla Firefox, Google Chrome ഇതൊക്കെ ഇമ്പോർട്ടൻറ്റ് വെബ് ബ്രൗസേഴ്സിന് എക്സാമ്പിൾ ആണ്. Which GNU Linux software was developed by CDAC as part of the promotion of open source software in India? അതായത് GNU Linux സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്ത, അതായത് CDACൻ്റെ പ്രൊമോഷൻ ഓഫ് ഓപ്പൺ സോഴ്സ് സോഫ്റ്റ്വെയർ, അതായത് ഓപ്പൺ സോഴ്സ് സോഫ്റ്റ്വെയർ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള CDACൻ്റെ ഒരു പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് GNU Linux സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്ത ആ ഒരു സോഫ്റ്റ്വെയർ ആണ് ബോസ്, ഭാരത് ഓപ്പറേറ്റിംഗ് സിസ്റ്റം സൊല്യൂഷൻസ്. Which GNU Linux software was developed by CDAC as part of promotion of open source software in India? ബോസിൻ്റെ ഫുൾ ഫോം ആണ് ഭാരത് ഓപ്പറേറ്റിംഗ് സിസ്റ്റം സൊല്യൂഷൻസ്. അപ്പോൾ ഈ ബോസ് ഡെവലപ്പ് ചെയ്തത് GNU Linux ഡിസ്ട്രിബ്യൂഷനാണ്, CDAC ആണ്. അതായത് അതെന്തിനാണ് ഉപയോഗിക്കുന്നത് വെച്ചാൽ എൻഹാൻസിങ് ദ യൂസ് ഓഫ് ഫ്രീ ഓർ ഓപ്പൺ സോഴ്സ് സോഫ്റ്റ്വെയർ ത്രൂ ഔട്ട് ഇന്ത്യ. ഇന്ത്യയിലുടനീളം ഫ്രീ അല്ലെങ്കിൽ ഓപ്പൺ സോഴ്സ് സോഫ്റ്റ്വെയർ അതിൻ്റെ യൂസ് എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡെവലപ്പ് ചെയ്ത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത ഒരു GNU Linux ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത ഒരു സോഫ്റ്റ്വെയർ ആണ് ബോസ് എന്ന് പറയുന്നത്. CDAC ആണ് ഇതിന് സഹായിച്ചത്. ബോസ് ഡെവലപ്ഡ് ബൈ ചെന്നൈ ബേസ്ഡ് CDAC ഈസ് അവൈലബിൾ ഇൻ 18 ലാംഗ്വേജസ്. അപ്പോൾ ഈ ബോസ് ഡെവലപ്പ് ചെയ്തത് ചെന്നൈ ബേസ്ഡ് CDAC ആണ്. ഇത് 18 ലാംഗ്വേജുകളിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മുടെ എറർ കറക്ഷനിൽ സ്റ്റെറ്റ് എന്ന് പറയുന്നത് ലെറ്റ് ഇറ്റ് സ്റ്റാൻഡ് എന്നുള്ളതിൻ്റെ അക്രോണിമാണ്. സ്റ്റെറ്റ് എന്നുള്ളത് ലെറ്റ് ഇറ്റ് സ്റ്റാൻഡ് എന്നുള്ളതിൻ്റെ അക്രോണിമാണ്. ഹൗ മെനി കമാൻഡ്സ് ആർ പ്രസൻറ്റ് ഇൻ റെഫറൻസ് ടാബ്? 6. അതായത് റെഫറൻസ് ടാബിൽ എത്ര കമാൻഡ്സ് ആണ് പ്രസൻ്റ് ആയിട്ടുള്ളത്? 6 കമാൻഡ്സ് ആണ്. ഡാഷ് കൺട്രോൾസ് ദ മെയിൻ സ്ലൈഡ് കൺട്രോൾ ടാസ്ക് ഫോർ യുവർ പ്രസൻറ്റേഷൻ. അതായത് ടാസ്ക് പെയിൻ ആണ് ആ മെയിൻ സ്ലൈഡിൻ്റെ കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ ടാസ്ക് പെയിൻ എന്ന് പറഞ്ഞാൽ ഒരു റെക്റ്റാങ്കുലർ വിൻഡോയാണ്. ടാസ്ക് പെയിൻ ഇസ് എ റെക്റ്റാങ്കുലർ വിൻഡോ ദാറ്റ് അപ്പിയേഴ്സ് ഡോക്ക്ഡ് ഓൺ ദ റൈറ്റ് സൈഡ് ഓഫ് യുവർ പവർ പോയിൻറ്റ് വിൻഡോ. അതായത് പവർ പോയിൻറ്റ് വിൻഡോൻ്റെ റൈറ്റ് സൈഡിലായിട്ട് വരുന്ന ഒരു വിൻഡോയാണ്, റെക്റ്റാങ്കുലർ വിൻഡോയാണ് ടാസ്ക് പെയിൻ. ഇറ്റ് ആക്ട്സ് ആസ് ആൻ ഓപ്പൺ മെനു അലോയിങ് യു ടു സെലക്ട് ഫ്രം എ റേഞ്ച് ഓഫ് കമാൻഡ്സ് ആൻഡ് ഫങ്ഷൻസ്. അതായത് ഇതൊരു ഓപ്പൺ മെനു ആയിട്ടാണ് ആക്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ മെനു നമുക്ക് ആ ഒരു റേഞ്ച് ഓഫ് കമാൻഡ്സ് ഫങ്ഷൻസിൽ നിന്നും ഏതാണ് വേണ്ടത് അത് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയും. It displays a list of links and commands allowing you to perform different tasks or depending on what are you doing at that time. അതായത്
ഈ ഒരു ടാസ്ക് പെയിൻ എന്ന് പറയുന്നത് ഒരു ലിസ്റ്റ് ഓഫ് ലിങ്ക്സും കമാൻഡ്സും നമുക്ക് അലോ ചെയ്യുന്നുണ്ട്. അതായത് യൂസേഴ്സിന് അവരുടെ ഇഷ്ടപ്രകാരം ഓരോ കമാൻഡ്സ് അല്ലെങ്കിൽ ഓരോ ആവശ്യങ്ങൾക്കനുസരിച്ചിട്ട് കമാൻഡ്സ് അല്ലെങ്കിൽ ടാസ്കുകൾ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയുന്നതാണ്. The task pane is designed to help you complete tasks quickly and will change automatically according to the task in hand. അതായത് ടാസ്ക് പെയിൻ ഡിസൈൻ ചെയ്തിരിക്കുന്നത് നമ്മുടെ മുഴുവൻ ടാസ്കുകളും ക്വിക്കായിട്ടും അതുപോലെ തന്നെ ഈസി ആയിട്ടും പെട്ടെന്ന് തന്നെ ഓട്ടോമാറ്റിക്കലി ചേഞ്ച് ആവാൻ വേണ്ടിയിട്ടും ആണ് ഈ ടാസ്ക് പെയിൻ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ, വിച്ച് ഓഫ് ദ ഫോളോയിങ് കനോട്ട് ബി ടോഗിൾഡ് ഫ്രം വ്യൂ ടൂൾ ബാർസ്? സ്ലൈഡ്സ് ആണ്. അതായത് വ്യൂ ടൂൾ ബാർസ് എന്നുള്ള ആ ഒരു ഓപ്ഷനിൽ ടോഗിൾ ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമാണ് സ്ലൈഡ്സ് എന്ന് പറയുന്നത്. പവർ പോയിന്റ് ക്രിയേറ്റ് ചെയ്തത് റോബർട്ട് ജാസ്കിൻസും ഡെന്നിസ് ഓസ്റ്റിനുമാണ്. പവർ പോയിന്റിൻ്റെ ക്രിയേറ്റേഴ്സാണ് റോബർട്ട് ജാസ്കിൻസും ഡെന്നിസ് ഓസ്റ്റിനും. അറേഞ്ച് ബട്ടൺ ഈസ് ഇൻ ഹോം ടാബ്. അറേഞ്ച് ബട്ടൺ സ്ഥിതി ചെയ്യുന്നത് ഹോം ടാബിലാണ്. ഹൈപ്പർ ലിങ്ക് ഇൻസേർട്ട് ടാബിലും പേജ് സെറ്റപ്പ് ബട്ടൺ ഡിസൈൻ ടാബിലും പേജ് സെറ്റപ്പ് സ്ലൈഡ് ഷോ ബട്ടൺ സെറ്റപ്പ് ഗ്രൂപ്പിലുമാണ് വരുന്നത്. അറേഞ്ച് ബട്ടൺ ഹോം ടാബിലാണ്. അപ്പോൾ ഒന്നുകൂടി ശ്രദ്ധിക്കുക, അറേഞ്ച് ബട്ടൺ ഹോം ടാബിലാണ്, ഹൈപ്പർ ലിങ്ക് ഇൻസേർട്ട് ടാബിലാണ്, പേജ് സെറ്റപ്പ് ബട്ടൺ ഡിസൈൻ ടാബിലാണ്, സെറ്റപ്പ് സ്ലൈഡ് ഷോ ബട്ടൺ സെറ്റപ്പ് ഗ്രൂപ്പിലാണ്. ഒരു ടൈപ്പ് റൈറ്ററിന് 2 സ്പൂൾ ഷാഫ്റ്റ്സ് ആണ് ഉണ്ടാവുന്നത്. ദ ഗിയർ ഫിക്സഡ് അറ്റ് ദ ലോവർ എൻഡ് ഓഫ് ദ സ്പൂൾ ഷാഫ്റ്റ് ഈസ് കോൾഡ് ബിവൽ ഗിയർ. അപ്പം ബിവൽ ഗിയർ എന്ന് പറഞ്ഞാൽ ആ ഒരു സ്പൂൾ ഷാഫ്റ്റിൻ്റെ ലോവർ എൻഡിൽ ഫിക്സ് ചെയ്തിരിക്കുന്ന ഗിയർ ആണ് ബിവൽ ഗിയർ എന്ന് പറയുന്നത്. അതായത് ബിവൽ ഗിയർ എന്ന് പറഞ്ഞാൽ ടൈപ്പ് റൈറ്ററിലെ ഗിയറിൻ്റെ അതായത് ഈ സ്പൂൾ ഷാഫ്റ്റിൻ്റെ ലോവർ എൻഡിൽ ഫിക്സ് ചെയ്യുന്ന ഒരു ഗിയറാണ് ബിവൽ ഗിയർ എന്ന് പറയുന്നത്. റിബൺ കാരിയർ ആ റിബണിനെ ക്യാരി ചെയ്യാൻ വേണ്ടി ടൈപ്പ് റൈറ്ററിൽ റിബണിനെ ക്യാരി ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. പിന്നെ അതുപോലെ തന്നെ ദ റിബൺ കാരിയർ ഓൾസോ നോൺ ആസ് റിബൺ വൈബ്രേറ്റർ. അതായത് റിബൺ കാരിയർ റിബൺ വൈബ്രേറ്റർ എന്നും അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ടൈപ്പ് റൈറ്റർ റിബൺ എന്നുള്ള ആ ഒരു സെക്ഷനിൽ നിന്നും വരുന്ന കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞത്. ടൈപ്പ് റൈറ്ററിന് 2 സ്പൂൾ ഷാഫ്റ്റ് ആണ് ഉണ്ടാവുന്നത്. അപ്പോൾ ഈ സ്പൂൾ ഷാഫ്റ്റിൻ്റെ ലോവർ എൻഡിൽ ഫിക്സ് ചെയ്യുന്ന ഗിയറാണ് ബിവൽ ഗിയർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ 2 ബിവൽ ഗിയേഴ്സ് ആണ് ടൈപ്പ് റൈറ്ററിനുള്ളത്. അതുപോലെ തന്നെ റിബൺ കാരിയർ ആ റിബണിനെ ക്യാരി ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. റിബൺ കാരിയർ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് റിബൺ വൈബ്രേറ്റർ. ഗ്രൂപ്പ് ഓഫ് സ്ലൈഡ്സ് അറിയപ്പെടുന്ന കളക്റ്റീവ്ലി എ ഗ്രൂപ്പ് ഓഫ് സ്ലൈഡ്സ് മേ ബി നോൺ ആസ് സ്ലൈഡ് ഡെക്ക്. സ്ലൈഡ് ഡെക്ക് എന്നാണ് ഒരു ഗ്രൂപ്പ് ഓഫ് സ്ലൈഡ്സിന് കളക്റ്റീവ്ലി പറയുന്ന പേര്. അപ്പോൾ ഈ സ്ലൈഡ് ഷോ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നോക്കാം. സ്ലൈഡ് ഷോ ഈസ് ആൻ എക്സ്പോസിഷൻ ഓഫ് സീരീസ് ഓഫ് സ്ലൈഡ്സ് ഓർ ഇമേജസ് ഇൻ ആൻ ഇലക്ട്രോണിക് ഡിവൈസ് ഓർ ഇൻ എ പ്രൊജക്ഷൻ സ്ക്രീൻ. അതായത് സ്ലൈഡ് ഷോ എന്ന് പറഞ്ഞാൽ ഒരു സീരീസ് ഓഫ് സ്ലൈഡ്സിൻ്റെ എക്സ്പോസിഷനാണ്. അതായത് സ്ലൈഡ്സ് ആവാം, ഇമേജസ് ആവാം, മറ്റുള്ള കാര്യങ്ങളാവാം. അതായത് ഒരു ഇലക്ട്രോണിക് ഡിവൈസിലോ ഒരു പ്രൊജക്ഷൻ സ്ക്രീനിലോ വരുന്ന സീരീസ് ഓഫ് സ്ലൈഡ്സിൻ്റെ എക്സ്പോസിഷൻ ആണ് സ്ലൈഡ് ഷോ എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ദ മാക്സിമം സൂം പെർസെൻറ്റേജ് ഇൻ മൈക്രോസോഫ്റ്റ് പവർ പോയിന്റ് ഈസ് 400%. അതായത് മൈക്രോസോഫ്റ്റ് പവർ പോയിന്റിൽ മാക്സിമം സൂം പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ 400% ആണ്. മിനിമം 100% ആണ്. വിച്ച് കീ ഡിറ്റക്ട്സ് ടെക്സ്റ്റ് ബിഫോർ ഓർ ലെഫ്റ്റ് ഓഫ് ദ ഇൻസേർഷൻ പോയിന്റ് ബാക്ക് സ്പേസ്. ഡിറ്റക്ട്സ് അല്ല, ഡിലീറ്റ്സ്. അതായത് ഏത് കീ ആണ് നമ്മുടെ കേഴ്സർ ഇൻസേർഷൻ പോയിന്റിൻ്റെ ലെഫ്റ്റ് ഭാഗത്തേക്ക് അല്ലെങ്കിൽ ടെക്സ്റ്റ് ബിഫോർ ആയിട്ട് ഡിലീറ്റ് ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ബാക്ക് സ്പേസ് ആണ്. അതായത് ബാക്ക് സ്പേസ് ആ ഒരു ഇൻസേർഷൻ പോയിന്റിൻ്റെ ലെഫ്റ്റിലുള്ള ടെക്സ്റ്റിനെയാണ് ഡിലീറ്റ് ചെയ്യുന്നത്. ഇൻ MS Word, Ctrl+Shift+C is the shortcut key of copy format painter. അതായത് MS Wordൽ Ctrl+Shift+C എന്നുള്ളത് എന്തിൻ്റെ ഷോർട്ട് കട്ട് കീ ആണ് എന്ന് ചോദിച്ചാൽ കോപ്പി ഫോർമാറ്റ് പെയിൻറ്റർ. അതായത്
ഫോർമാറ്റ് പെയിൻറ്റർ കോപ്പി ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു കമാൻഡാണ് അല്ലെങ്കിൽ ഷോർട്ട് കട്ടാണ് Ctrl+Shift+C. അടുത്തായിട്ട് നോക്കാൻ പോകുന്നത് മെനു ബാർ ആണ്. മെനു ബാർ എന്ന് പറഞ്ഞാൽ അത് 2003 വേർഷനിലുള്ള ഒരു ഫീച്ചറാണ് മെനു ബാർ. 2007 വരുമ്പോൾ അത് നമുക്ക് റിബൺ ആയിട്ടാണ് വരുന്നത്. പക്ഷേ നമുക്ക് ഈ 2007 മാത്രമേ പഠിക്കാനുള്ളൂ എങ്കിലും 2003 ഇതുപോലുള്ള ചില ഫീച്ചേഴ്സ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ആ ഒരു കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിയേണ്ടതാണ്. അപ്പോൾ മെനു ബാർ എന്ന് പറഞ്ഞാൽ എ സ്ക്രീൻ എലമെൻറ്റ് ഓഫ് MS Word that is usually located below the title bar that provides categorized option is menu bar. അതായത് നമ്മുടെ ഇപ്പോഴുള്ള റിബണിനെ പോലെ തന്നെ ഒരു സ്ക്രീൻ എലമെൻ്റാണ്. MS Wordലെ ഒരു സ്ക്രീൻ എലമെൻ്റാണ്. അത് ടൈറ്റിൽ ബാറിൻ്റെ താഴെയായിട്ട് വരുന്നതാണ്. അതായത് ഈ ഒരു മെനു ബാറിൽ നിന്നാണ് നമുക്ക് കാറ്റഗറൈസ്ഡ് ഓപ്ഷൻസ് അതായത് അല്ലെങ്കിൽ ബട്ടൺസ് ലഭിക്കുന്നത്. എ മെനു ബാർ ഈസ് എ ഗ്രാഫിക്കൽ കൺട്രോൾ എലമെൻറ്റ് വിച്ച് കണ്ടെയ്ൻസ് ഡ്രോപ്പ് ഡൗൺ മെനൂസ്. അതായത് മെനു ബാർ എന്ന് പറഞ്ഞാൽ ഒരു ഗ്രാഫിക്കൽ കൺട്രോൾ എലമെൻ്റ് ആണ്. ഇതിൽ നമുക്ക് ഡ്രോപ്പ് ഡൗൺ മെനൂസ് അവൈലബിൾ ആണ്. ദ മെനു ബാർസ് പർപ്പസ് ഈസ് ടു സപ്ലൈ എ കോമൺ housing for window or application a specific menus which provides access to such functions as opening files, interacting with an application or displaying help, documentation or manuals. അതായത് ഈ മെനു ബാറിൻ്റെ പർപ്പസ് എന്ന് പറഞ്ഞാൽ സാധാരണയായിട്ട് നമ്മളൊരു ആപ്ലിക്കേഷനിൽ ചെയ്യാറുള്ള ഫങ്ഷൻസായ ഒരു ഫയൽസ് ഓപ്പൺ ചെയ്യുക, അതുപോലെ തന്നെ ഒരു ആപ്ലിക്കേഷനുമായിട്ട് ഇൻട്രാക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്പ്ലേയിങ് ഹെൽപ്പ്, ഡോക്യുമെൻറ്റേഷൻ ഓർ മാനുവൽസ്. അതായത് നമ്മൾ ബേസിക്കായിട്ട് വേർഡിൽ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളുടെയും ആ ഒരു ഫങ്ഷന് അനുസരിച്ചിട്ടുള്ള കമാൻഡ്സ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് മെനു ബാറിൻ്റെ പർപ്പസ്. ദ മെനു ബാർ ഈസ് ഡയറക്ട്ലി ബിലോ ദ ടൈറ്റിൽ ബാർ ആൻഡ് ഇറ്റ് ഡിസ്പ്ലേസ് മെനു. അത് തന്നെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. ഹൗ ഡു യു ക്രിയേറ്റ് സ്പീക്കർ നോട്ട് പേജസ് ദാറ്റ് ഷോ സ്ലൈഡ്സ്, റിലേറ്റഡ് നോട്ട്സ് ആൻഡ് യുവർ കമ്പനി ലോഗോ ഓൺ ഈച്ച് പേജ്. Edit the notes page, notes master and your company logo. Add company logo. അതായത് ഒരു സ്പീക്കർ നോട്ട് പേജിൽ അതായത് സ്ലൈഡ്സ്, റിലേറ്റഡ് നോട്ട്സ് തുടങ്ങിയ കാര്യങ്ങൾ എങ്ങനെയാണ് നമ്മൾ ഒരു കമ്പനി ലോഗോ ഒക്കെ ഓരോ പേജിൽ എങ്ങനെയാണ് ആഡ് ചെയ്യുന്നത്. അതായത് ഒരു സ്ലൈഡിൽ നമുക്ക് കമ്പനി ലോഗോ എല്ലാ പേജിലും വരണം. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുക എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അത് നോട്ട്സ് മാസ്റ്റർ എഡിറ്റ് ചെയ്തിട്ട് അവിടെ നമുക്ക് കമ്പനി ലോഗോ വേണ്ട സ്ഥലത്ത് വെക്കാൻ വേണ്ടിയിട്ട് കഴിയും. ഇനി നോട്ട്സ് മാസ്റ്റർ എന്താണെന്ന് നോക്കാം. അതായത് ഈ നോട്ട്സ് മാസ്റ്ററിലാണ് നമുക്ക് പ്ലേസ് ഹോൾഡേഴ്സ്, അതായത് ടെക്സ്റ്റ് അവിടെ എൻ്റർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്ലേസ് ഹോൾഡേഴ്സും പിന്നെ അതുപോലെ തന്നെ മറ്റുള്ള സ്ലൈഡ്സും ലഭിക്കുന്നത്. നോട്ട് മാസ്റ്റർ കണ്ടെയ്ൻസ് 2 പ്ലേസ് ഹോൾഡേഴ്സ്, 1 ഫോർ യുവർ ടെക്സ്റ്റ് ആൻഡ് ദ അതർ ഫോർ സ്ലൈഡ്. അതായത് നോട്ട്സ് മാസ്റ്ററിൽ 2 പ്ലേസ് ഹോൾഡറാണ് ലഭിക്കുന്നത്. അതിൽ ഒന്ന് ടെക്സ്റ്റ് എൻ്റർ ചെയ്യാനും മറ്റൊരു സ്ലൈഡിന് വേണ്ടിയിട്ടുള്ളതാണ് വരുന്നത്. We can move or change the size of either of these objects and we can change the format of the text in the notes placeholder. അതായത് ഈ ഒരു നോട്ട്സ് മാസ്റ്ററിലുള്ള 2 പ്ലേസ് ഹോൾഡേഴ്സിൻ്റെ സൈസ് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ആ ഒരു ടെക്സ്റ്റിൻ്റെ ഫോർമാറ്റും നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. വി ക്യാൻ ഓൾസോ ആഡ് ഓർ ചേഞ്ച് എലമെൻറ്റ്സ് ദാറ്റ് വി വോണ്ട് ടു അപ്പിയർ on each handout and also notice the convenient placement at the header, footer and page number. അതായത് നമുക്ക് ഈ നോട്ട്സ് മാസ്റ്ററിൽ നമുക്ക് ആ ഒരു ഈ ലേഔട്ട് മാറ്റിയിട്ട് നമുക്കതിൽ ഹെഡർ, ഫൂട്ടർ, പേജ് നമ്പർ, ഡേറ്റ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാനും പറ്റും. വിച്ച് ഓപ്ഷൻ ഓൺ ദ കസ്റ്റം ആനിമേഷൻ ടാസ്ക് പെയിൻ allows you to apply preset or custom motion path. ആഡ് എഫക്റ്റ് ആണ്. അതായത് ഈ കസ്റ്റം ആനിമേഷൻ ടാസ്ക് പെയിനിൽ നമുക്ക് ഒരു പ്രീസെറ്റ് അല്ലെങ്കിൽ കസ്റ്റം മോഷൻ പാത്ത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷനാണ് ആഡ് എഫക്റ്റ്. ഇനി ആഡ് എഫക്റ്റിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നോക്കാം. ആഡ് എഫക്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ എന്താന്ന് നോക്കാം. ആഡ് എഫക്റ്റ് ഓപ്ഷൻ ഓൺ ദ കസ്റ്റം ആനിമേഷൻ ടാസ്ക് പെയിൻ അലോസ് us to apply a preset or custom motion path.
അതായത് ഈ ആഡ് എഫക്റ്റ് എന്നുള്ള ഓപ്ഷനിൽ നമുക്ക് കസ്റ്റം ആനിമേഷൻ ടാസ്ക് പെയിൻ അതൊരു കസ്റ്റം ആനിമേഷൻ ടാസ്ക് പെയിനിലുള്ള ഒരു ഓപ്ഷനാണ് ആഡ് എഫക്റ്റ് എന്ന് പറയുന്നത്. ഇത് നമുക്ക് പ്രീസെറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ കസ്റ്റം മോഷൻ പാത്ത് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷനാണ്. ഇത് വരുന്നത് ആനിമേഷൻ ടാബിൽ അഡ്വാൻസ്ഡ് ആനിമേഷൻ ഗ്രൂപ്പിൽ ആനിമേഷൻ പെയിനിലാണ് വരുന്നത്. ആനിമേഷൻ പെയിൻ ഓപ്പൺസ് ഓൺ ദ സ്ലൈഡ് ഓഫ് ദ വർക്ക് സ്പേസ് പെയിൻ ഷോയിങ് ദ ഓർഡർ, ടൈപ്പ് ആൻഡ് ഡ്യൂറേഷൻ ഓഫ് ആനിമേഷൻ എഫക്റ്റ് അപ്ലൈഡ് ടു ടെക്സ്റ്റ് ഓർ ഒബ്ജക്ട്സ് ഓൺ എ സ്ലൈഡ്. അതായത് നമ്മൾ ഒരു സ്ലൈഡിലെ ഒബ്ജക്റ്റിന് നമ്മൾ ആനിമേഷൻ കൊടുക്കുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട അതിന് ആ ഒരു ആനിമേഷനെ കസ്റ്റം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷനാണ് ആഡ് എഫക്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ ശരിക്കും നോക്കുക. വിച്ച് ഓപ്ഷൻ ഓൺ ദ കസ്റ്റം ആനിമേഷൻ ടാസ്ക് പെയിൻ അലൗസ് യു ടു അപ്ലൈ പ്രീസെറ്റ് ഓർ കസ്റ്റം മോഷൻ പാത്ത്. അതായത് നമ്മൾ കൊടുക്കുന്ന ആ ഒരു ആനിമേഷന് ഒരു പ്രീസെറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ കസ്റ്റം മോഷൻ പാത്ത് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഓപ്ഷനാണ് ആഡ് എഫക്റ്റ്. ഇനി MS ഓർഗനൈസേഷൻ ചാർട്ട് എന്താ നോക്കാം. യു ക്യാൻ എംബെഡ് MS ഓർഗനൈസേഷൻ ചാർട്ട് ഇൻ എ സ്ലൈഡ് ബൈ ക്ലിക്കിംഗ് ദ ഇൻസേർട്ട് ന്യൂ സ്ലൈഡ് ബട്ടൺ, ദ സ്റ്റാൻഡേർഡ് ടൂൾ ബാർ, ദെൻ ഡബിൾ ക്ലിക്ക് ദ ഓർഗനൈസേഷൻ ചാർട്ട് ബട്ടൺ ഓൺ ദ ഫോർമാറ്റിംഗ് ടൂൾ ബാർ. അതായത് നമുക്ക് ഒരു സ്ലൈഡിലേക്ക് MS ഓർഗനൈസേഷൻ ചാർട്ട് ആഡ് ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇൻസേർട്ട് ന്യൂ സ്ലൈഡ് ബട്ടണിൽ പോയി കഴിഞ്ഞാൽ സ്റ്റാൻഡേർഡ് ടൂൾ ബാറിൽ നമുക്ക് ഓർഗനൈസേഷൻ ചാർട്ട് ഡബിൾ ക്ലിക്ക് ചെയ്തിട്ട് ആ ഒരു ഓർഗനൈസേഷൻ ചാർട്ട് ഇൻസേർട്ട് ചെയ്യാം. അപ്പോൾ ഈ ഓർഗനൈസേഷൻ ചാർട്ട് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നോക്കാം. ആൻഡ് ഓർഗനൈസേഷണൽ ചാർട്ട് ഓർ ഓർഗ് ചാർട്ട് ഇല്ലുസ്ട്രേറ്റ്സ് ദ ഇൻറ്റേർണൽ സ്ട്രക്ചർ ഓഫ് എ കമ്പനി, ഇൻസ്റ്റിറ്റ്യൂഷൻ ഓർ പ്രോജക്റ്റ്. അതായത് ഒരു കമ്പനിയിലുള്ള ഇൻറ്റേർണൽ സ്ട്രക്ചർ അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷനിലെ ഒരു പ്രോജക്റ്റിലെ ഇൻറ്റേർണൽ സ്ട്രക്ചർ ഇല്ലുസ്ട്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഓർഗനൈസേഷൻ ചാർട്ട് അല്ലെങ്കിൽ ഓർഗ് ചാർട്ട് ഉപകാരപ്രദമാകുന്നത്. ദ കണ്ടന്റ് ആൻഡ് ലേഔട്ട് ഓഫ് ആൻ ഓർഗനൈസേഷൻ ചാർട്ട് ക്യാൻ വേരി. ഡിപ്പാർട്ട്മെൻറ്റ്സ്, പൊസിഷൻസ്, എംപ്ലോയീസ് ആൻഡ് പാർട്ട്നേഴ്സ് ക്യാൻ ബി വിഷ്വലൈസ്ഡ് യൂസിങ് ബോക്സസ് ടു ഇല്ലുസ്ട്രേറ്റ് ഹയറാർക്കീസ് ആൻഡ് റിലേഷൻഷിപ്സ്. അതായത് ഓരോ ഓർഗനൈസേഷനിലും ഓർഗ് ചാർട്ട് അതായത് ഓർഗനൈസേഷൻ ചാർട്ടിലും ഓരോന്നിലും വ്യത്യാസമായിരിക്കും. അതായത് ഡിപ്പാർട്ട്മെൻറ്റ്സ്, പൊസിഷൻസ്, എംപ്ലോയീസ്, പാർട്ട്നേഴ്സ് ഇവരൊക്കെ വേരി ചെയ്യുന്നതിനനുസരിച്ചിട്ട് ആ ഒരു ഹൈറാർക്കി ചേഞ്ച് ആവുന്നതാണ് അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് ചേഞ്ച് ആവുന്നതാണ്. അപ്പോൾ ഈ ഓർഗനൈസേഷൻ ചാർട്ട് ഇൻസേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇൻസേർട്ട് ടാബിൽ ഇല്ലുസ്ട്രേഷൻസ് ഗ്രൂപ്പിൽ സ്മാർട്ട് ആർട്ട് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം സ്മാർട്ട് ആർട്ട് ഗ്രാഫിക് ഗാലറി അപ്പിയർ ചെയ്യും. അതിൽ നിന്നും ഹൈറാർക്കി എന്നുള്ളത് സെലക്ട് ചെയ്യുക. ക്ലിക്ക് ആൻ ഓർഗനൈസേഷൻ ചാർട്ട് ലേഔട്ട്. അതായത് നമുക്കതിന് വേണ്ട ഓർഗനൈസേഷൻ ചാർട്ടിൻ്റെ ലേഔട്ട് ക്ലിക്ക് ചെയ്യാൻ ശേഷം ക്ലിക്ക് ഓക്കെ. യു ക്യാൻ എഡിറ്റ് ദ എംബെഡ് ഓർഗനൈസേഷൻ ചാർട്ട് ഒബ്ജക്റ്റ് ബൈ. അതായത് നമുക്ക് ആ ഒരു ഓർഗനൈസേഷൻ ചാർട്ട് ആഡ് ചെയ്തല്ലോ അതിൽ ഒരു ഒബ്ജക്റ്റിനെ അതായത് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ ഡബിൾ ക്ലിക്കിംഗ് ദ ഓർഗനൈസേഷൻ ചാർട്ട് ഒബ്ജക്റ്റ്. അതായത് നമുക്ക് ആ ഒരു ഏത് ഒബ്ജക്റ്റാണോ എഡിറ്റ് ചെയ്യേണ്ടത് ആ ഒരു ഓർഗനൈസേഷൻ ചാർട്ടിൽ ആ ഒരു ഒബ്ജക്റ്റിനെ ഡബിൾ ക്ലിക്ക് ചെയ്യുക. അല്ലെങ്കിൽ മറ്റൊരു മെത്തേഡാണ് റൈറ്റ് ക്ലിക്കിംഗ് ദ ചാർട്ട് ഒബ്ജക്റ്റ് ദെൻ ക്ലിക്കിംഗ് എഡിറ്റ് MS ഓർഗനൈസേഷൻ ചാർട്ട് ഒബ്ജക്റ്റ്. അല്ലെങ്കിൽ ആ ഒരു ഒബ്ജക്റ്റിൽ റൈറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഓപ്ഷനിൽ പോപ്പപ്പ് മെനുവിൽ വരുന്നത് എഡിറ്റ് MS ഓർഗനൈസേഷൻ ചാർട്ട് ഒബ്ജക്റ്റ് എന്നുള്ള ആ ഒരു ഓപ്ഷൻ വഴി നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റും. അടുത്ത ക്വസ്റ്റ്യൻ, ഇൻ നോർമൽ വ്യൂ ഹൗ ക്യാൻ യു ക്വിക്ക്ലി ചേഞ്ച് ടു ഹാൻഡ് ഔട്ട് മാസ്റ്റർ വ്യൂ. അതായത് നോർമൽ വ്യൂവിലുള്ള ഒരു സ്ലൈഡായിരുന്നു, അതിന് നമുക്ക് പെട്ടെന്ന് ഹാൻഡ് ഔട്ട് മാസ്റ്റർ വ്യൂവിലേക്ക് പോകണം. എന്ത് ചെയ്യണം? അതിന് പ്രസ് ഷിഫ്റ്റ് കീ ആൻഡ് ക്ലിക്ക് ദ ഹാൻഡ് ഔട്ട് മാസ്റ്റർ വ്യൂ ബട്ടൺ. അതായത് ഷിഫ്റ്റ് കീ പ്രസ് ചെയ്യുക, അതിനുശേഷം ഹാൻഡ് ഔട്ട് മാസ്റ്റർ വ്യൂ ബട്ടൺ ക്ലിക്ക് ചെയ്യുക എന്നാണ് പറയുന്നത്. ഓക്കെ, ഹൗ ക്യാൻ യു ക്വിക്ക്ലി റീഇൻസ്റ്റേറ്റ് എ ഡിലീറ്റഡ് ഫൂട്ടർ പ്ലേസ് ഹോൾഡർ ഇൻ മാസ്റ്റർ വ്യൂ? റീഅപ്ലൈ ദ ഫൂട്ടർ പ്ലേസ് ഹോൾഡർ. ഇനി സ്ലൈഡ് ട്രാൻസിഷൻ എന്താണെന്ന് നോക്കാം. ഇൻ MS PowerPoint, the entry effect as one slide replaces another in a show is called an slide transition. അപ്പോൾ അത് സ്ലൈഡ് ട്രാൻസിഷൻ എന്ന് പറഞ്ഞാൽ
ഒരു MS പവർ പോയിന്റിലെ എൻട്രി എഫക്റ്റ് ആണ്. അതായത് ഒരു സ്ലൈഡ് മറ്റൊരു സ്ലൈഡിനെ റീപ്ലേസ് ചെയ്തിട്ട് വരുന്ന ആ ഒരു എൻട്രി എഫക്റ്റിനെയാണ് സ്ലൈഡ് ട്രാൻസിഷൻ എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, വിച്ച് കമാൻഡ് സെലക്ട് ഓൾ ഒബ്ജക്റ്റ് അറ്റ് വൺ ടൈം വെൻ സെലക്ടിങ് മൾട്ടിപ്പിൾ ഒബ്ജക്ട്സ് ടു ബി ഡിലീറ്റഡ്. അതായത് നമുക്ക് എല്ലാ ഒബ്ജക്ട്സിനെയും അറ്റ് എ ടൈം സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് മൾട്ടിപ്പിൾ ഒബ്ജക്ട്സിന് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കമാൻഡ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ എഡിറ്റ് സെലക്ട് ഓൾ ആണ്. വിച്ച് കമാൻഡ് സെലക്ട് ഓൾ ഒബ്ജക്റ്റ് അറ്റ് വൺ ടൈം വെൻ സെലക്ടിങ് മൾട്ടിപ്പിൾ ഒബ്ജക്ട്സ് ടു ബി ഡിലീറ്റഡ്. അതായത് ഡിലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മൾട്ടിപ്പിൾ ഒബ്ജക്ട്സിന് സെലക്ട് ചെയ്യണം, അല്ലെങ്കിൽ ആ ഒരു ഓൾ ഒബ്ജക്റ്റിന് അറ്റ് എ ടൈം സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന കമാൻഡാണ് എഡിറ്റ് സെലക്ട് ഓൾ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, വിച്ച് ഓപ്ഷൻ അലൗസ് യു ടു സെലക്ട് ലൈൻ, കർവ്, ഫ്രീ ഫോം ഓർ സ്ക്രിബിൾ ടൂൾസ്. അതായത് ഏത് ഓപ്ഷനാണ് ലൈന്, കർവ്, ഫ്രീ ഫോം, സ്ക്രിബിൾ ടൂൾസ് ഇതൊക്കെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷൻ ഡ്രോ കസ്റ്റം പാത്ത് ആണ്. ഡ്രോ കസ്റ്റം പാത്ത്. അടുത്ത ഒരു ഓപ്ഷനാണ് ഈ കസ്റ്റം പാത്ത് പോലെ തന്നെ സിമിലർ ആയിട്ടുള്ള മറ്റൊരു ഓപ്ഷനാണ് മോഷൻ പാത്ത് എന്ന് പറയുന്നത്. ഇതെന്താന്ന് നോക്കാം. യു യൂസ് എ മോഷൻ പാത്ത് ടു മൂവ് സംതിങ് ഇൻ എ വെരി സ്പെസിഫിക് വേ ഓൺ എ സ്ലൈഡ്. മോഷൻ പാത്ത് എന്ന് പറയുന്നത് നമ്മുടെ സ്ലൈഡിൽ ഒരു സ്പെസിഫിക് വേയിൽ എന്തെങ്കിലും ഒരു ഐറ്റം അത് മൂവ് ചെയ്യുന്നതിനാണ് ഈ മോഷൻ പാത്ത് ഉപയോഗിക്കുന്നത്. യു യൂസ് എ മോഷൻ പാത്ത് ടു മൂവ് സംതിങ് ഇൻ എ വെരി സ്പെസിഫിക് വേ ഓൺ എ സ്ലൈഡ്. You can also combine motion paths with other effects. അതായത് മോഷൻ പാത്തിനെ മറ്റുള്ള എഫക്ട്സുമായിട്ട് കമ്പൈൻ ചെയ്യാം എന്നാണ് പറയുന്നത്. അപ്ലൈ എ മോഷൻ പാത്ത്, ക്ലിക്ക് ദ തിങ് ടു വിച്ച് യു വാണ്ട് ടു ആഡ് എ മോഷൻ പാത്ത്. അതായത് ഒരു മോഷൻ പാത്ത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് എന്താണോ ആ ഒരു ഐറ്റം അതിനെ ആദ്യം ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് നമുക്ക് മോഷൻ പാത്ത് ആഡ് ചെയ്യാൻ പറ്റും. അടുത്തത്, ഈ ഓർഗനൈസേഷൻ ചാർട്ട് ഒബ്ജക്റ്റിൻ്റെ സൈസ് എന്ന് പറയുന്നത് ആ പ്രസൻറ്റേഷൻ ഡിസൈനിന് അനുസരിച്ചിട്ടായിരിക്കും വരിക. അല്ലെങ്കിൽ ഈ പവർ പോയിന്റിൽ നമുക്കതിന് ചേഞ്ച് ചെയ്യാൻ പറ്റും. അതായത് ദ സൈസ് ഓഫ് ദ ഓർഗനൈസേഷൻ ചാർട്ട് ഒബ്ജക്റ്റ് ഈസ് ഡിറ്റർമൈൻഡ് ബൈ ദ പ്രസൻറ്റേഷൻ ഡിസൈൻ ബട്ട് ക്യാൻ ബി ചേഞ്ച്ഡ് ഇൻ പവർ പോയിന്റ്. ഈസ് ഡിപ്പെൻഡ് ഓൺ ദ എമൗണ്ട് ഓഫ് ടെക്സ്റ്റ് വിത്തിൻ ദ ഓർഗനൈസേഷൻ ചാർട്ട്. അതായത് ആ ഒരു ഓർഗനൈസേഷൻ ചാർട്ടിൽ വരുന്ന എമൗണ്ട് ഓഫ് ടെക്സ്റ്റിനനുസരിച്ചിട്ട് നമുക്ക് ആ ഒരു സൈസ് മാറ്റാൻ വേണ്ടിയിട്ട് കഴിയും. ഹാൻഡ് ഔട്ട് മാസ്റ്റർ എന്ന് പറഞ്ഞാൽ എന്താണ്? ലേഔട്ട് ഓഫ് ഓഡിയൻസ് ഹാൻഡ് ഔട്ട് നോട്ട്സ്. അതായത് ഈ ഓഡിയൻസ് ഹാൻഡ് ഔട്ട് നോട്ട്സിൻ്റെ ലേഔട്ടാണ് ഹാൻഡ് ഔട്ട് മാസ്റ്റർ എന്ന് പറയുന്നത്. ഓഡിയൻസ് ഹാൻഡ് ഔട്ട് എന്ന് പറഞ്ഞാൽ ഒരു സ്മോളർ പ്രിൻറ്റഡ് വേർഷൻസ്, ആ ഒരു സ്ലൈഡ്സിൻ്റെ സ്മോളർ പ്രിൻറ്റഡ് വേർഷൻസ് ആണ് ഈ ഹാൻഡ് ഔട്ട് മാസ്റ്റർ എന്ന് പറയുന്നത്. അതായത് ഓഡിയൻസിന് എസെൻഷ്യൽ മെറ്റീരിയൽ, ആ ഒരു പ്രസൻറ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട എസെൻഷ്യൽ മെറ്റീരിയൽ പ്രൊവൈഡ് ചെയ്യുന്നത് ഹാൻഡ് ഔട്ടാണ്. ദ നോട്ട്സ് പേജ് ഇൻക്ലൂഡ്സ് നോട്ട് ഓൺലി ദ സ്ലൈഡ് ബട്ട് ഓൾസോ യുവർ സ്പീക്കർ നോട്ട്സ്. അതായത് ഇനി നോട്ട്സ് പേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഒരു സ്ലൈഡ് കൂടാതെ സ്പീക്കർ നോട്ട്സും കൂടി വരുന്നതാണ്. വെൻ യു പ്ലാൻ ടു യൂസ് ദ നോട്ട്സ് ആസ് എ ഹാൻഡ് ഔട്ട്, യു വിൽ ടൈപ്പ് ദ നോട്ട്സ് യു ഇൻറ്റൻഡ് ഫോർ ദ ഹാൻഡ് ഔട്ട് ഇൻ ദ നോട്ട്സ് പെയിൻ ബിലോ ദ സ്ലൈഡ്. അതായത് നമുക്ക് ആ സ്ലൈഡിൻ്റെ താഴെയായിട്ട് നോട്ട്സ് പെയിനിൽ നമുക്ക് വേണ്ട നോട്ട്സ് അവിടെ ടൈപ്പ് ചെയ്യാൻ പറ്റും. അടുത്ത ക്വസ്റ്റ്യൻ, എക്സലിൽ ഒരു ഡാറ്റ സീരീസ് എന്ന് പറഞ്ഞാൽ എന്താണ്? കളക്ഷൻ ഓഫ് റിലേറ്റഡ് ഡാറ്റയാണ് ഡാറ്റ സീരീസ് എന്ന് പറഞ്ഞാൽ. എ ഡാറ്റ സീരീസ് ഈസ് എ റേഞ്ച് ഓഫ് റിലേറ്റഡ് ഡാറ്റ പോയിന്റ്സ് ഇൻ എ ചാർട്ട് സച്ച് ആസ് ബാർസ്, കോളംസ് ഓർ പൈ സ്ലൈസസ്. അതായത് ഒരു എക്സൽ ചാർട്ടിലെ സീരീസ് ഓഫ് ഒരു റേഞ്ച് ഓഫ് റിലേറ്റഡ് ഡാറ്റ പോയിന്റ്സിനെയാണ് ഡാറ്റ സീരീസ് എന്ന് പറയുന്നത്. അതായത് ബാർസ്, കോളം ഓർ പൈ സ്ലൈസസ് ആണ് ഈ ഡാറ്റ സീരീസ് എന്ന് പറയുന്നത്. മെയിൽ മെർജിൽ എത്ര സ്റ്റെപ്സ് ആണ് ഉള്ളതെന്ന് വെച്ചാൽ, അതായത് മെയിൽ മെർജ് വിസാർഡിൽ എത്ര സ്റ്റെപ്സ് ആണ് ഉള്ളതെന്ന് വെച്ചാൽ 6 എണ്ണമാണ്. ഏതൊക്കെയാണെന്ന് നോക്കാം. സെലക്ട് ദ ഡോക്യുമെൻറ്റ് ടൈപ്പ്, സ്റ്റാർട്ട്
the document, select recipients, write your letter, complete the mail merge. ഇത്രയും കാര്യങ്ങളാണ് പിന്നെ ഈ ഒരു മെയിൽ മെർജ് വിസാർഡിൽ വരുന്ന സ്റ്റെപ്സ്. 6 സ്റ്റെപ്സാണ് ഉള്ളത്. 6 എന്നുള്ള നമ്പർ ഒന്ന് ഓർത്ത് വെക്കാം. സെലക്ട് ദ ഡോക്യുമെൻറ്റ് ടൈപ്പ്, സ്റ്റാർട്ട് ദ ഡോക്യുമെൻറ്റ്, സെലക്ട് റെസിപ്പിയൻസ്, റൈറ്റ് യുവർ ലെറ്റേഴ്സ്, കംപ്ലീറ്റ് ദ മെയിൽ മെർജ്. ഇത്രയും സ്റ്റെപ്സാണ് വരുന്നത്. ഓക്കെ, സെലക്ട് ദ ഡോക്യുമെൻറ്റ് ടൈപ്പ്, സ്റ്റാർട്ട് ദ ഡോക്യുമെൻറ്റ്, സെലക്ട് റെസിപ്പിയൻസ്, റൈറ്റ് യുവർ ലെറ്റർ, കംപ്ലീറ്റ് ദ മെർജ്. വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൽ പവർ പോയിൻ്റ് ഓഫർ ചെയ്ത, അതായത് പവർ പോയിൻ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്ത വർഷമാണ് 1990. മൈക്രോസോഫ്റ്റ് പവർ പോയിൻ്റ് വന്ന വർഷം 1990. വാട്ട് ഈസ് ദ ഷോർട്ട് കട്ട് കീ ടു ഡിലീറ്റ് ദ കറൻറ്റ് സ്ലൈഡ് ഇൻ പവർ പോയിൻ്റ്? അതായത് പവർ പോയിന്റിൽ ഏത് ഷോർട്ട് കട്ട് കീ ആണ് ആ ഒരു കറൻറ്റ് സ്ലൈഡ് ഡിലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത് എന്ന് ചോദിച്ചാൽ ആൻസർ 2 എണ്ണമാണുള്ളത്, ഡിലീറ്റും ബാക്ക് സ്പേസും. ഈ 2 കീസ് ഉപയോഗിച്ചിട്ട് നമുക്ക് പവർ പോയിൻ്റ് കറൻറ്റ് സ്ലൈഡ് ഡിലീറ്റ് ചെയ്യാൻ പറ്റും. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഇത്രയും കണ്ടൻസാണ് ഡിസ്കസ് ചെയ്യുന്നത്. എല്ലാ കണ്ടൻറ്റും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് ടെക്സ്റ്റ് ഉൾപ്പെടുത്താത്തത്, അതായത് എഴുതി കാണിക്കാത്തത്, എത്രയും പെട്ടെന്ന് നമുക്ക് ആ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് വോയിസ് മാത്രമായിട്ട് ചെയ്തത്. അപ്പോൾ നമുക്ക് വരുന്ന ദിവസങ്ങളിൽ ഇതിൻ്റെയൊക്കെ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യാം. ഇപ്പം പെട്ടെന്ന് തന്നെ വീഡിയോസ് എഡിറ്റ് ചെയ്യാനും മറ്റുള്ള കാര്യങ്ങൾക്കും ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. താങ്ക്സ് ഫോർ വാച്ചിങ്. ഹാവ് എ നൈസ് ഡേ.